ഭാവം ഗൗരവം ചിലപ്പോൾ പൊട്ടിത്തെറിക്കുന്ന പ്രകൃതം എടുത്ത നിലപാടുകളിൽ കടുകിട മാറ്റമില്ലാത്ത നിശ്ചയദാർഢ്യം ഘനഗംഭീരമായ ശബ്ദം കാരണം കർക്കശ കാരണം പരുക്കൻ സ്വഭാവ കാരണമൊക്കെയായി നമുക്ക് തോന്നും എന്നാൽ ഉള്ളിന്റെ ഉള്ളിലേക്ക് ചെന്നാൽ മഞ്ഞുകെട്ട പോലെ അലിയുന്ന മനസ്സുള്ള ഒരു പാപ മനുഷ്യനായിരുന്നു തിലകൻ പ്രശസ്ത നടൻ പത്മശ്രീ തിലകന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ പാദമുദ്രകളിൽ അഭിനയത്തിന് അക്കാദമിക് ആയോ ശാസ്ത്രീയമായോ യാതൊരു പിൻബലവും ഇല്ലാത്ത നടനായിരുന്നു തിലകൻ നാടകരംഗത്ത് വർഷങ്ങളോളം അരങ്ങുവാണ ഈ അഭിനയ പ്രതിഭ സ്വാഭാവികമെന്നോണം സിനിമയിലേക്ക് ആനയിക്കപ്പെടുകയായിരുന്നു സിനിമാ രംഗത്തെത്തിയ തിലകന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല സിനിമ എന്നാൽ സുന്ദര രൂപികൾക്ക് മാത്രം വിരാജിക്കാനുള്ള ഒരു മേഖലയാണെന്ന സാമാന്യ ധാരണയുണ്ട് എന്നാൽ കറുത്ത നിറവും തടിച്ച ചുണ്ടും വലിയ മൂക്കുമായി ഒരു നടൻ വന്ന് സിനിമാ ലോകത്തെ കീഴടക്കിയെങ്കിൽ പ്രേക്ഷക മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയെങ്കിൽ അത് തിലകൻ എന്ന നടന്റെ അഭിനയ പ്രതിഭ കൊണ്ട് മാത്രമാണ് ഈ സുരേന്ദ്രനാഥ് തിലകൻ എന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട തിലകൻ ആദ്യമായി സ്റ്റേജിൽ കയറിയത് രണ്ടാം ക്ലാസ്സിൽ വെച്ചായിരുന്നു അഭിനയ കലയുടെ പെരുന്തച്ഛനാവാനുള്ള അനുഗ്രഹം ആ വേദിയിൽ വെച്ച് തന്നെ കുട്ടിയായ സുരേന്ദ്രനാഥ് തിലകന് ലഭിച്ചിരുന്നു 1972 മുതൽ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും 79 ഉൾക്കടൽ എന്ന ചിത്രത്തിലൂടെയാണ് തിലകൻ ചലച്ചിത്ര രംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്നത് 1981 കോലങ്ങൾ എന്ന ചിത്രത്തിലൂടെ മുഴുകുടിയനായ കള്ളുവർക്കി എന്ന കഥാപാത്രത്തിലൂടെ തിലകൻ പ്രധാന വേഷങ്ങളിലേക്ക് കടന്നു യവനിക കിരീടം മൂന്നാം പക്കം സ്ഫടികം കാട്ടുകുതിര ഗമനം സന്താന ഗോപാലം ഋതുഭേദം ഉസ്താദ് ഹോട്ടൽ ഇന്ത്യൻ റുപ്പി എന്നിവ തിലകന്റെ അഭിനയ ജീവിതത്തിലെ പൊൻതൂവലുകളാണ്